ഭവനരഹിതർക്ക് വീടെന്നത് ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടിയ നേട്ടങ്ങളിലൊന്നാണ് സംസ്ഥാനമെമ്പാടും വീടില്ലാത്തവർക്ക് ലക്ഷക്കണക്കിന് വീടുകൾ പണികഴിപ്പിച്ചു എന്നത്. ഈ നേട്ടം പറച്ചിലുകൾ ഊതിപ്പെരുപ്പിച്ച കുമ്മളകളായിരുന്നു. നഗരങ്ങൾക്കപ്പുറത്തേക്ക് സർക്കാരിൻ്റെ പദ്ധതികൾ വെറും കെട്ടുകാഴ്ചകൾ മാത്രമാവുന്നതാണ് ഇവിടെ കാണുന്നത്. വയനാട് കൊളവള്ളിയിലെ പണി വിഭാഗത്തിൽപ്പെട്ട ആദിവാസി ഊരാണിത്. ഏറ്റവും ദരിദ്രരായ ജനങ്ങളിലേക്ക് സർക്കാർ പദ്ധതികൾ എത്തുന്നില്ലെന്നതിൻ്റെ നേർചിത്രം. ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 4 വർഷം മുമ്പാണ് 2016 ഇവർക്ക് വീട് വെക്കാനുള്ള ഫണ്ട് പാസ്സായത്. 37 വീടുകളാണ് ആ സമയത്ത് പാസ്സായത്. ഒന്നുപോലും പണി പൂർത്തിയായിട്ടില്ല. പകുതി വീടുകളും കോൺക്രീറ്റ് കഴിഞ്ഞ് വാതിലും ജനലും വെക്കാതെ മറ്റു പണികളൊന്നും പൂർത്തിയാക്കാതെ കിടക്കുന്നു. ബാക്കി വീടുകളാവട്ടെ മേൽക്കൂര പോലും ഇല്ലാത്തവയാണ് ഇന്നും. ഈ പ്രദേശം CPM സ്വാധീന മേഖലയാണ്. ഇവരിലധിക പേരും CPMൻ്റെ പോഷക സംഘടനയായ AKS പ്രവർത്തകരും. ഞാൻ AKS എന്ന് പറഞ്ഞ ആദിവാസിയുടെ ഒരു ലോക്കൽ ബ്രാഞ്ചിൻ്റെ ഒരു മെമ്പറായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഭൂരിഭാഗവും CPMൻ്റെ ആൾക്കാരാണ്, ആദിവാസി പാവങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, എന്നാലും അത് അന്വേഷിക്കാൻ പോലും അവർ വരുന്നില്ലെന്നാണ് അതിൻ്റെ ഒരു നിലപാട്. തങ്ങളുടെ ദുരവസ്ഥ ഇവർ പാർട്ടി നേതൃത്വത്തെ പലതവണ അറിയിക്കുകയും കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരം നടത്തിത്തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തെങ്കിലും ആരും തന്നെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ഇവർ പറയുന്നു. വീടെന്ന ഇവരുടെ സ്വപ്നം അങ്ങനെ കാട് മൂടിക്കിടക്കുകയാണ്. സർക്കാർ ഫണ്ടില്ലെന്നാണ് കോൺട്രാക്ടർ തങ്ങളോട് പറഞ്ഞതെന്ന് ഇവർ പറയുന്നു. എന്നാൽ പല ഗഡുക്കളായി ഫണ്ട് വരികയും കോൺട്രാക്ടർ ഗുണഭോക്താക്കളെ ബാങ്കുകളിലേക്ക് കൊണ്ടുപോയി പണം പറ്റുകയുമുണ്ടായി. ഇത് പാസ്ബുക്കിൽ രേഖപ്പെടുത്തുക പോലും ചെയ്തില്ലെന്നും ഇവർ പറയുന്നു. ഇത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയുടെ പേര് കൊയ്മ എന്നാണ്. ഈ അമ്മയുടെ വീടാണ് സജീവൻ എന്ന് പറയുന്ന കോൺട്രാക്ടർ എടുത്തത്. അപ്പോൾ ഇതിനകത്ത് ഓരോ ഗഡു വാങ്ങുമ്പോഴും സാധാരണ പാസ്ബുക്കിലൊക്കെ നമ്മൾ ഓരോ ഗഡു വാങ്ങുമ്പോഴും അതിനകത്ത് രേഖപ്പെടുത്തണം. പക്ഷേ ഇതിനകത്ത് ആ വ്യക്തി ഈ ഇവരെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ഓരോ ഗഡു വാങ്ങുമ്പോഴും ഈ പാസ്ബുക്കിനകത്ത് ഒന്നും രേഖപ്പെടുത്തിയില്ല. അപ്പോൾ നിങ്ങൾക്കിത് കാണാം. കാരണം ഒന്നും രേഖപ്പെടുത്താത്ത ഒരു പാസ്ബുക്കാണ്. പുൽപ്പള്ളി സ്വദേശിയായ സജീവൻ എന്നയാളാണ് ഈ കോൺട്രാക്ട് ഏറ്റെടുത്തിരിക്കുന്നത്. സമാനമായ സംഭവം നേരത്തെ അട്ടപ്പാടി അഗളിയിലും ഉണ്ടായി. അന്ന് CPI മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം PM ബഷീർ ആയിരുന്നു കോൺട്രാക്ടർ. ഈ വീട് പാസ്സായിട്ട് 4 വർഷമായി. 4 വർഷമായിട്ട് കുറച്ച് വീടുകളൊക്കെ ആ കോൺട്രാക്ടർ എടുത്ത് പണി തീർത്തിട്ടുണ്ട്. പക്ഷേ പണി തീർത്തെന്ന് പറഞ്ഞാൽ വാർക്കൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ കതവും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, ജനലൊന്നും വെച്ചിട്ടില്ല. കുറച്ച് വീടുകൾ ഇങ്ങനെ തന്നെയുണ്ട്. ഒരു 37 വീട് മൊത്തത്തിൽ ഇവിടെ 4 വർഷത്തിൻ്റെ ഇടയ്ക്ക് പാസ്സായത് വീടാണ്. അപ്പോൾ ഈ 37 വീടും പകുതി വീടുകൾ വാർക്ക കഴിഞ്ഞതും പിന്നെ ജനാൽ വെക്കാത്തത് വാതിൽ വെക്കാത്തതാണ്. പിന്നെ പകുതി വീടും ഇതുപോലെ വാർക്കയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു. ഒത്തിരി ആൾക്കാരുടെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം ആ കോൺട്രാക്ടറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ട് ഇത് പുള്ളിക്കാർ സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ തിരിച്ചുവിടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലും അവർ പാർട്ടിക്കാർ പോലും ഇത് അന്വേഷിക്കാനുള്ളൊരു കൂട്ടാക്കുന്നില്ല. ആദിവാസികൾക്ക് ഭവന നിർമ്മാണത്തിനായി അനുവദിക്കുന്ന സർക്കാർ ഫണ്ട് ഇടനിലക്കാർ ചോർത്തുന്നത് ഇതാദ്യമല്ല. ഇന്നും കാടുമൂടിയ തങ്ങളുടെ വീടുകൾക്കടുത്ത് ചോർന്നൊലിക്കുന്ന ഷെഡുകളിലാണ് ഈ ജനങ്ങൾ ജീവിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവണമെന്നും എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടൽ വേണമെന്നും ഇവരാവശ്യപ്പെടുന്നു. നഗരങ്ങൾക്കപ്പുറത്തും മനുഷ്യരുണ്ട്. ഭരിക്കുന്നവരുടെ കാഴ്ചകൾ പുറം കാഴ്ചകളിൽ ഒതുങ്ങാതെ ഇവരെയും പരിഗണിക്കേണ്ടതുണ്ട്.